എൻ്റെ പേര് സന്തോഷാണ്. എൻ്റെ പേര് മിഥുനാണ്. ഞാൻ ട്രിവാൻഡ്രത്താണ്. ഞങ്ങൾ രണ്ടുപേരും എയർ ഇന്ത്യ എഞ്ചിനീയറിംഗ് സർവീസസ് ലിമിറ്റഡ് ട്രിവാൻഡ്രത്തിൽ നിന്നാണ്. ഞങ്ങളൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കല്ലൂർ ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു. സോ ഞങ്ങളുടെ അക്കോമഡേഷൻ വന്നിരിക്കുന്നത് നെടുമ്പാശ്ശേരിയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടെ ആക്സസ് ചെയ്യാൻ വേണ്ട മറ്റ് മാർഗ്ഗങ്ങൾ നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ മെട്രോയിലേക്ക് വരുന്നത്. തിരിച്ച് നമ്മൾ തന്നെ ഫസ്റ്റ് ആലുവ മെട്രോയിലേക്ക് വന്നു. അപ്പോഴത്തേക്കും ടിക്കറ്റിൻ്റെ ഓപ്ഷൻ നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ കൗണ്ടറിലുള്ളവർ തന്നെ പറഞ്ഞു സീസൺ ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, 7 days പാക്കേജ് ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യാൻ പറഞ്ഞു. സോ നമ്മൾ ഇമീഡിയറ്റ് ആയിട്ട് ട്രൈ ചെയ്തു. കോസ്റ്റ് വൈസ് ഓൾസോ ക്വൈറ്റ് ഗുഡ്. കാരണം നമ്മൾ ബസ്സിലൊന്നും ഈ സമയത്ത് പോയാലൊന്നും എത്തത്തില്ല, പ്രൈസ് ഓൾസോ ഹൈ. സോ നമ്മൾ കൊച്ചി മെട്രോയിൽ നിന്ന് ആ പാക്കേജ് എടുത്തു. നമ്മൾ ഡെയിലി കലൂരിലേക്കായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. സോ ടൈം ഓൾസോ നമുക്ക് നല്ലൊരു ടൈം കിട്ടി ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും കോസ്റ്റ് വൈസ് ഓൾസോ ഗുഡ്, ക്ലീനിനെസ് ഓൾസോ ഗുഡ്. ഓൾവേസ് നമ്മൾ കൊച്ചി മെട്രോ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. താങ്ക്സ് ടു കൊച്ചി മെട്രോ. താങ്ക് യു കൊച്ചി മെട്രോ.